ഏറ്റവും പുതിയ ബ്ലോക്ക് ബസ്റ്റർ അണ്ണാത്തെ ഇപ്പോൾ സൺ നെക്സ്റ്റിൽ ആസ്വദിക്കാം. അമ്മേ ദേവി, അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ കുട്ടിയെ കണ്ടില്ലേ? ഇതുപോലെ ഐശ്വര്യമുള്ളൊരു കുട്ടിയെ മരുമകളായി തന്നെ അനുഗ്രഹിക്കണേ അമ്മേ. എന്താ മോളെ വെപ്രാളപ്പെട്ട് നോക്കുന്നേ? അമ്മേ, ഞാനിപ്പൊ ഇവിടെ ഒരു കുട്ടിയെ കണ്ടു. നമ്മുടെ അർജുന അതുപോലൊരു കുട്ടിയെ കാണിച്ചു കൊടുക്കണെന്ന് ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. ദേവി കാണിച്ചു കൊടുത്താലും കെട്ടേണ്ടത് അവനല്ലേ? അവൻ ഇഷ്ടപ്പെട്ട് കിട്ടണ്ടേ? ഈ ജീവിതം മുഴുവൻ വിവാഹമേ വേണ്ടെന്ന് പ്രതിജ്ഞ എടുത്ത് നടക്കുകയല്ലേ അവൻ? നീ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം. സോറി സർ. സോറി അങ്ങനെ ഒരു വാക്കുള്ളത് കൊണ്ട് എന്തു ആവാലോ? ഇടോ, ഒരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ ഇപ്പൊ സോറി പറയാൻ ആളുണ്ടാവില്ലായിരുന്നു. ഏത് വണ്ടിയുടെ മുന്നിലും ചെന്ന് കയറാലോ. സാറല്ലേ സിറ്റി ഹോസ്പിറ്റലില് ഓ നെഗറ്റീവ് ബ്ലഡ് തരാൻ വന്ന അഡ്വക്കേറ്റ് അർജുൻ? ഓ, നിങ്ങളോ? അന്ന് പ്രേമനൈരാശ്യം വന്ന് ചാവം പോയവൾക്ക് വേണ്ടിയല്ലേ എന്റെ ചോര കൂട്ടിയെടുത്തത്? ഇന്നെന്താ, സ്വന്തം പ്രേമം പൊട്ടിപ്പൊളിച്ചുകൊണ്ടാണോ എന്റെ വണ്ടിയുടെ മുമ്പിൽ ചാടി ചാവൻ ഇറങ്ങിയത്? സർ പ്ലീസ് ആ രീതിയിൽ സംസാരിക്കരുത്. ഓഹോ, ഇനി നിങ്ങളോടൊക്കെ സംസാരിക്കേണ്ട രീതി ഞാൻ പഠിക്കണമായിരിക്കും. താൻ നടത്തിയ വയലേഷൻസ് എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, ബോധപൂർവ്വം അപകടം ഉണ്ടാക്കാൻ ശ്രമിച്ചു. രണ്ട്, ഒരു വ്യക്തിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ. സർ, ജീവിതം തന്നെ കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. ഇല്ല, ഞാൻ തർക്കിക്കുന്നില്ല. വേണ്ട, എനിക്ക് സ്ത്രീകളോട് തർക്കിക്കാൻ പോയിട്ട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. ആ, അതാ സാറിന്റെ കുഴപ്പം. ഇടയ്ക്കൊക്കെ അമ്മയോടും പെങ്ങളോടും ഭാര്യയോടും മനസ്സ് തുറന്ന് സംസാരിക്കണം. അങ്ങനെ ചെയ്യാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഇതൊക്കെ. നീ ഒരുപാട് സമയാടാ എത്തിയിട്ട്. എന്താ ദേഷ്യത്തില്? ആരോടെങ്കിലും ചൂടായോ? ഒന്നുമില്ല, വാ കേറ്. അമ്പലത്തിലെ പ്രസാദം തൊടുമ്പോഴും ഗൗരവത്തിൽ തന്നെ. അത് അവന്റെ രീതി അങ്ങനെ ആയതുകൊണ്ടല്ലേ അമ്മേ. ഉള്ളു സോഫ്റ്റായിട്ട് ഇരിക്കുന്നവരാ ഇതുപോലെ പരുക്കൻ സ്വഭാവം കാണിക്കുന്നത്. ഇപ്പൊ തന്നെ അമ്പലത്തിൽ കൂട്ടിന് വരാവോ എന്ന് ചോദിച്ചു. അവൻ കോടതിയിൽ നിന്ന് കൃത്യമായിട്ട് വന്നത് കണ്ടില്ലേ? അമ്പലത്തിലൊരു പ്രത്യേക പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട് മോനെ, മംഗല്യ പൂജ. ആ പൂജ നടത്തി കഴിയുമ്പോ കല്യാണം നടക്കുന്നു പൂജാരി പറഞ്ഞു. കെട്ടാൻ പൂജാരിയോട് പറഞ്ഞാ മതി. അർജുൻ, വാദിക്കലൊക്കെ കോടതി മതി, ഇനി ഞങ്ങൾ തീരുമാനിക്കും, നീ അനുസരിക്കും, അത്ര തന്നെ. അച്ഛമ്മേ, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം. മറ്റെന്തെങ്കിലും കാര്യമോ? വിവാഹപ്രായമായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ വിവാഹക്കാര്യമാ പ്രധാനമായിട്ട് സംസാരിക്കേണ്ടത്. എന്റെ കാര്യം തീരുമാനിക്കാൻ എനിക്ക് അവകാശം. ഒരു മനുഷ്യർക്കും എല്ലാ കാര്യങ്ങളും സ്വയം തീരുമാനിക്കാൻ പറ്റില്ല.
ഇതിപ്പോ നിന്റെ കാറാണെന്ന് പറഞ്ഞ് തോന്നും പോലെ റോഡിൽ കൂടി ഓടിക്കാൻ പറ്റുമോ? എല്ലാത്തിനും ചില പൊതു നിയമങ്ങളുണ്ട്. നീ ആകാശത്തൊന്ന് പൊട്ടി വീണ ആളാണെങ്കിൽ ഒക്കെ നിനക്ക് തന്നെ തീരുമാനിക്കായിരുന്നു. എന്തായാലും കല്യാണക്കാരി വെച്ചു നീട്ടാൻ പറ്റില്ല. ഞാൻ സംസാരിക്കുന്നതേ അഡ്വക്കേറ്റ് അർജുനോടല്ല, എന്റെ ചേട്ടനോടാ. അതെ, ഏട്ടൻ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. എന്റെ ഏട്ടനെ വേണ്ടി ഞാൻ ചെന്ന് കിഡ്നാപ്പ് ചെയ്തോണ്ട് വരും. നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാം. അനിയനും അനിയത്തി ഒക്കെ ശരി തന്നെ, പക്ഷെ എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ വന്നാൽ. എന്താ എന്ത് നല്ല ഏട്ടനെന്ന് പറയായിരുന്നു? ഏത് പാവ ഏട്ടത്തി അമ്മയ്ക്കാണോ എന്തോ, ഇദ്ദേഹത്തിന്റെ ഭാര്യയാവൻ തലയിലെഴുത്ത് കിടക്കുന്നത്. ഇവിടെ മരുമോളായിട്ട് വരാൻ ഭാഗ്യം ചെയ്ത കുട്ടി എവിടെയോ ഇരിപ്പുണ്ട്. എവിടെയോ ഇരിപ്പുണ്ടെന്നോ? അങ്ങനെ എവിടെ ഇരിക്കുന്നവരും ഇവിടെ ഒന്ന് കേറണ്ട. മഹേശ്വരിയമ്മയുടെ ചെറുമോന്റെ ഭാര്യയാകാൻ പോകുന്നവൾക്ക് ഒരുപാട് ഗുണങ്ങൾ വേണം. കുലമഹിമ, സൗന്ദര്യം, സമ്പത്ത് ഒക്കെ നോക്കിയ ഞാനിങ്ങോട്ട് കേറ്റു. നല്ല സ്വഭാവമുള്ളൊരു കുട്ടി, അത് പോരെ അമ്മേ. ഹലോ, ഗുഡ് ഈവനിങ് എവരിബഡി. ആനന്ദേ, നിന്റെ വിവാഹാലോചന നടക്കുമ്പോ നീ പറഞ്ഞു അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളെ സെലക്ട് ചെയ്തോളെ. അങ്ങനെയാ മാധുരിയെ കണ്ടുപിടിച്ചത്. എല്ലാ ഗുണങ്ങളും തികഞ്ഞയാള്. നിനക്ക് എന്തെങ്കിലും വിഷമം ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അയ്യോ ഇല്ലമ്മേ. അല്ല, എന്തപ്പോ സംഭവം? പതിവ് സംഭവം തന്നെ അച്ഛാ, ഏട്ടന്റെ കല്യാണക്കാര്യം. വരട്ടെ, നമുക്കൊരാളെ കണ്ടുപിടിക്കാം. ഞാനിന്ന് അമ്പലത്തിൽ വെച്ച് ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് കയറി. നമ്മുടെ അർജുനുമായിട്ട് നല്ല ചേർച്ചയമ്മേ, ശരിക്കും ഉമാമഹേശ്വരനെ പോലെ. അല്ല, ആരാ കുട്ടി? അതാ എനിക്കും നിശ്ചയമില്ലാത്തത്. ആരാണോ? പൂജ, കഴിഞ്ഞതാലോചിച്ച് നീ ഒട്ടും ടെൻഷൻ ആവാതെ. ദേ, എത്ര കാലം വേണമെങ്കിലും നിനക്കിവിടെ എന്നോടൊപ്പം താമസിക്കാം. നീ എന്താ ചായ എടുത്ത് കുടിക്കാത്തെ? ഏ, എനിക്ക് മനസ്സിലായി. അച്ഛൻ അവിടെ ഇങ്ങനൊരവസ്ഥയിൽ കഴിയുമ്പോ, അതുമല്ല സ്നേഹസദനത്തിലെ കുട്ടികള്, അവരെയൊക്കെ തിരികെ കൊണ്ടുവരണ്ടേ? അപ്പൊ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഇങ്ങനെ കഴിക്കാതെയും കുടിക്കാതെയും ഒന്നും ഇരുന്നാ പറ്റില്ല. ഇതെടുത്ത് കുടിക്ക. നന്ദഗോപൻ സാറ് കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് ടെൻഷനില്ല. സാർ എല്ലാ കാര്യങ്ങളും തെളിയിക്കും. അവിടെ എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് ആ ബോഡി അവിടെ വന്നതെന്നൊക്കെ സാർ തെളിയിക്കും. ആ ഒരു ധൈര്യം എനിക്കുണ്ട്. എന്നാലും പ്രിയയുടെ രീതികളെ എനിക്ക് മനസ്സിലാവാത്തത്. അവൾക്ക് എന്താ സംഭവിച്ചത്? നീ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവൾ ഒന്നാന്തരം ഫ്രോഡാ. എന്തോ നീ, എല്ലാം ശരിയായാലും അവളെ ഇനി തിരിച്ചങ്ങോട്ട് കയറ്റരുത്. അവൾ എവിടെയായിരിക്കും താമസിക്കുന്നത്? ഞാനതാ ഇപ്പൊ വരാം. ഞാനിതൊന്ന് അടുക്കി വെച്ചിട്ട് വരാം. എന്തായിരിക്കും ഇതിനുള്ളില്?
ഇനി വല്ല നിധി വല്ലതുമായിരിക്കും.